നമുക്കിന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയുടെ റെസിപ്പി കണ്ടാലോ. ആദ്യം തന്നെ മുട്ട പുഴുങ്ങാൻ വെക്കാം. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് മുട്ട ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. 10 മിനിറ്റ് കൊണ്ട് തന്നെ മുട്ട നന്നായി വെന്ത് കിട്ടും. നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. മുട്ട വേവിച്ച് തണുത്തതിന് ശേഷം തോടൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് ചെറുതായി വരഞ്ഞു കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മുട്ട ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കറിയിലിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഒരുവിധം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതേ പാനിലേക്ക് തന്നെ ഒരല്പം ഓയിൽ ഒഴിച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ചെടുക്കുന്നതിൽ ഉൾപ്പെടുത്താനുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വലുതാക്കി തന്നെ ഇട്ടിട്ടുള്ളത്. ഇത് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് സവാളയും പച്ചമുളകും വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. 3 സവാളയും 5 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. സവാള ഒരുപാട് പൊടിയൊക്കെ അരിഞ്ഞിട്ടുമില്ല, എന്നാൽ വളരെ വലുതാക്കിയിട്ടുമല്ല അരിഞ്ഞിട്ടുള്ളത്. സവാള ഒന്ന് വാടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഒരുവിധം നന്നായി തന്നെ വാടി കിട്ടണം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. സവാള നന്നായി വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി തൊലിയൊക്കെ ചെത്തി കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. സവാളയും തക്കാളിയൊക്കെ നല്ലതുപോലെ വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാലയാണ് ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ മസാലയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ആദ്യം ചേർത്ത് കൊടുത്ത ഇഞ്ചിയും വെളുത്തുള്ളി ഉൾപ്പെടെ ഒരു 2 ടേബിൾ സ്പൂൺ നമുക്ക് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള മസാലയിലേക്ക് മുട്ട ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചൂടുള്ള വെള്ളം തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണം. ഇനി നേരത്തെ മാറ്റി വെച്ച 2 ടേബിൾ സ്പൂൺ മസാല ഒന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് നന്നായി അരയ്ക്കാം. അരപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്കൊരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഗ്രേവി അധികം ആവശ്യമില്ലെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഗ്രേവി അല്പം കൂടി വേണമെന്നുണ്ടെങ്കിൽ 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഇപ്പം മൊത്തം 2 കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. അത്രയും മതി. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് കുറച്ച് മല്ലിയിലയും വേപ്പിലയും ചേർത്ത് കൊടുത്ത് 10 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഈ 10 മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. അതിന് ശേഷം തുറന്ന് നോക്കാം. ഈ സമയത്ത് കറി ഓഫ് ചെയ്യാം. ഞാനിത് നൂൽപുട്ടിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന ടേസ്റ്റുള്ളൊരു മുട്ടക്കറിയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പാചകം ഒട്ടും അറിയാത്ത കുട്ടികൾക്ക് പോലും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, താങ്ക് യു.